കാൽവരി മൗണ്ട് ടൂറിസത്തിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആ താഴോട്ടെ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ഈ കാൽവരി മൗണ്ടിൻ്റെ മുകളിലേക്ക് കയറി വന്നു കേട്ടോ. ഇവിടെ ഓരോ സമയത്ത് ഓരോ കാലാവസ്ഥ ഇങ്ങനെ ചേഞ്ച് ആകുമ്പോൾ അത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണേ. അതുകൊണ്ടാണ് ഞാനെന്നാ ഒന്നും കൂടെ ഇങ്ങോട്ട് വന്നേക്കാമെന്ന് വിചാരിച്ചേ. വളരെ ഗംഭീരമായ കാഴ്ചയാണ് ഇപ്പം. അവിടുന്ന് ഇവിടുന്ന് എല്ലാം മഞ്ഞ് ഓടി വരുന്നു, അതുപോലെ തന്നെ കാഴ്ചകൾ മറയ്ക്കുന്നു, വീണ്ടും തെളിയുന്നു. പിന്നെ ഈ പച്ചപ്പായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ച, അങ്ങനെ അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചയുണ്ട്. നമുക്കതെല്ലാം ഒന്ന് കണ്ടുവരാം. കാൽവരി മൗണ്ടിലെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ? കാൽവരി മൗണ്ടിൻ്റെ എൻട്രൻസ് നമുക്ക് ഈ താഴെ നിന്ന് ഇങ്ങനെ കാണാം കേട്ടോ. എല്ലാ ടൂറിസം മേഖലയും ഇപ്പോൾ റിസോർട്ടുകാരുടെ കയ്യിലാണ് കേട്ടോ. എല്ലാ റിസോർട്ടിലേക്കുള്ള വഴികളാണ്. ഈ വഴി നല്ല അടിപൊളിയല്ലേ നമുക്ക്. ഇപ്പോൾ ഇവിടെ ഈ നേരത്തെ ഇവിടെ എല്ലാം ഭയങ്കര മോശമായിട്ട് വരുന്ന വഴിയായിരുന്നേ. ഇപ്പോൾ അതെല്ലാം നല്ല രീതി ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് ആക്കി. അതിപ്പോൾ ചെയ്തിട്ട് കുറേ ആയി. റിസോർട്ടുകൾ കണ്ടോ ആ ഭാഗത്തൊക്കെ? റിസോർട്ട് ഇനിയും മുകളിലോട്ട് ഒരുപാടുണ്ട്. ഈ തേയില ചെടികളുടെ ഒരു കാഴ്ച പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതാണ് എൻട്രൻസ് കേട്ടോ. ഈ കാൽവരി മൗണ്ടിലെ പാർക്കിംഗ് ഗ്രൗണ്ട് ആണ് കേട്ടോ അത്. ഒരുപാട് വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇവിടെ അവധി ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ കയറി വരുന്നൊരു ഭാഗമാണ് ഇവിടെ. ഇടുക്കിയുടെ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമുക്ക് ഇതിലെ കുറച്ചൊന്ന് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്ന് ഗ്രൗണ്ടിൽ കയറാവേ. ഇത്ര നേരം ഇവിടെ തെളിവായിരുന്നു, ഇപ്പോൾ അവിടെ നിന്ന് മഞ്ഞിങ്ങോട്ട് ഓടി ഓടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതാണെങ്കിലും മനോഹരമായ തേയിലത്തോട്ടം കേട്ടോ. അവിടെ ഒരു വീടിൻ്റെയൊക്കെ പണി തീർന്നിട്ട്, അത് വീടാണ്, റിസോർട്ടല്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റിൻ്റെ കോട്ടേജുകളാണ് ഇത് കേട്ടോ. ഇത് ഇവിടെ ഗസ്റ്റുകൾക്കായി കൊടുക്കുന്നതാണ്. അവിടെ കണ്ടോ ഇടുക്കി ജലാശയത്തിലെ വെള്ളം കിടക്കുന്നുണ്ട്. വെള്ളം ഒത്തിരി കുറവാണ്, നല്ലപോലെ വെള്ളം പറ്റിപ്പോയി. ആ മേഖലയെല്ലാം മഞ്ഞ് കയറി മൂടിക്കൊണ്ടിരിക്കുക. മിസ്റ്റടിച്ച് കയറി വരുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച കേട്ടോ. മനോഹരമായ
റിസോർട്ടുകളൊക്കെ പണിത് വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ താമസിക്കാൻ വേണ്ടി ഈയിടെ പുതിയതായിട്ട് പണി കഴിപ്പിച്ച റിസോർട്ടാണേ. ഇത് നമുക്ക് കയറാൻ പാടില്ലാത്തൊരു ഭാഗമാണ്, പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ ഞാൻ ഇതിൽ ഒന്ന് കയറിയേക്കാന്ന് വിചാരിച്ചത്. അവിടെ ആ വീട് കാണാൻ എന്ത് ഭംഗിയല്ലേ. നമ്മൾ അപ്പുറത്തുനിന്ന് തന്നെ പിച്ചിലൂടെ ചെറുതായിരുന്നു, പിച്ചിലൂടെ വലുതായിട്ട് കാണത്തില്ലേ. ഇത് ഗീർ റിസോർട്ട് എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുടെയാണ്. ഇവർക്ക് താഴെ ഒരു മൂന്നാല് കോട്ടേജുകളുണ്ട്, നമ്മൾ കയറി വരുന്ന വഴിക്ക് തന്നെ. തേലച്ചെടിയിലെ കൊളുന്തൊക്കെ എടുക്കാറായി നിൽക്കുന്ന കാഴ്ച കണ്ടോ. ഇപ്പം ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് മഞ്ഞ് മൂടി കിടക്കുവാണേ. ഇവിടെ പെട്ടെന്ന് തന്നെ കാലാവസ്ഥ ചേഞ്ച് ആവും കേട്ടോ. അതിപ്പം പെട്ടെന്നൊരു മഴ വരാൻ മേലാഴുകയില്ല. അപ്പോൾ മഴയും കൂടെ മഞ്ഞും എല്ലാം കൂടെ വരുന്നതും കാണാനൊരു പ്രത്യേക ഭംഗിയാണേ. ഇതിലെ അങ്ങ് മുകളിലേക്കൊരു വഴിയുണ്ടേ, കുറച്ച് മുകളിൽ ചെന്നാൽ അപ്പുറത്ത് ഇങ്ങോട്ട് ഡാമിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമേ. റിസോർട്ടിലൊക്കെ ആൾ കുറവാണ്, ഇപ്പോൾ വണ്ടിയൊന്നും ഇവിടെ കാണില്ല. വൈകിട്ടാവുമ്പത്തേക്ക് ആളാവും ഇവർക്കൊക്കെ. അതുകൊണ്ട് അവിടുന്ന് മൊത്തം മഞ്ഞിറങ്ങി വന്ന് ഇവിടെ മുഴുവൻ ഇപ്പം മൂടി അങ്ങ് വരുവേ. ഒരു മേഘമല മൂടായിപ്പം. ഇവിടെ മൊത്തം മഞ്ഞ് മൂടി ഇപ്പം. ഇപ്പം എങ്ങനെ നോക്കി ഇവിടുത്തെ കാഴ്ച. പണി തീരാത്ത ഒരു റിസോർട്ട്, പാതി വഴിയിൽ പണി നിൽക്കുകയാണേ. ഇതിപ്പോൾ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് കടന്നു വന്ന വഴിയാണേ. നമ്മൾ അവിടെ കയറിയപ്പോൾ മഞ്ഞൊന്നും ഇല്ലായിരുന്നു, ഇപ്പം നോക്കിയേ അവിടെ മഞ്ഞുകൊണ്ട് മൂടി. ആ കെട്ടറൊക്കെ ഒരു നിഴൽ പോലെ കാണത്തുള്ളൂ. ഈ വലിയ കെട്ടിടങ്ങളുടെ ഇടയ്ക്ക് ഒരു ചെറിയ കെട്ടിടം കണ്ടോ, ചെറിയൊരു ഹോം സ്റ്റേ. ഒരു ഭാഗത്തുനിന്ന് മഞ്ഞിങ്ങനെ മാറിപ്പോകുമ്പോൾ മറുഭാഗത്തുനിന്ന് മഞ്ഞ് ഓടി ഓടി വരുന്നു. നമ്മൾ അപ്പുറത്ത് വെച്ച് കണ്ട ആ കാണാൻ ഭംഗിയുള്ള ആ വീട് കണ്ടു. ഇവിടെ നമ്മൾ കയറിപ്പോണ കാണാൻ നല്ല വ്യൂ ആണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ലോക്ക് ചെയ്തിരിക്കുകയാണേ. ഒരിക്കൽ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ ഓപ്പൺ ആയിരുന്നു. നമുക്ക് കയറിപ്പോയി ആ മുകളിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നേ. ഇപ്പോൾ ഇത് ഫുൾ ലോക്കാണ്. ഇതിലെ വേണമെങ്കിലും നമുക്ക് ഇറങ്ങിപ്പോകാം താഴോട്ടെ, പക്ഷെ അന്നേരം നമുക്ക് അപ്പുറത്ത് ആ ഗ്രൗണ്ടിൽ കയറാൻ പറ്റത്തില്ല. ഗ്രൗണ്ടിൽ കയറുവാണെങ്കിൽ നമുക്ക് ഇടുക്കി ജലാശയം കാണാൻ പറ്റും. ഇവിടെ നമ്മൾ എവിടെ ഫ്രെയിം വെച്ചാലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് വന്ന വഴി തന്നെ തിരിച്ച് അപ്പുറത്തെ ഗ്രൗണ്ടിലേക്ക് പോകാവേ. ഗ്രൗണ്ടിൽ കയറിയിട്ട് നമുക്ക് താഴോട്ടുള്ള ഇടുക്കി ജലാശയത്തിൻ്റെ കാഴ്ച കണ്ടുവരാം. നല്ല കളറല്ലേ, വയലറ്റ് കളറല്ലേ ഈ പൂക്കൾ നിൽക്കുന്നതാണ്. ഇതിൻ്റെ സൈഡിൽ നല്ല വേലി ഇവരിട്ടിരിക്കുന്നു കേട്ടോ. ഈ സൈഡിൽ കൂടെ ഒന്നും ആരും ആ ഗ്രൗണ്ടിനകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. താഴെ നിങ്ങളുടെ സഞ്ചാരികളെ എത്തിക്കുന്ന ഓഫ് റോഡ് ജീപ്പാണ് ഇവിടുത്തെ അത് കേട്ടോ. ഇവിടെ ഒരാൾക്ക് 25 രൂപ ടിക്കറ്റ് ആണേ. നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ കയറിപ്പോ.
ഇവിടെ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്. ആ ഇപ്പോഴാണ് ഇവിടെ നല്ല ഭംഗി കേട്ടോ കാണാൻ. മഞ്ഞ് കയറി നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വേനൽക്കാലത്ത് ഗാർഡൻ നിലനിർത്താനാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഇവിടെ വയലറ്റ് പൂ നിൽക്കുന്ന ഒരു കുറേ ചെടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് പോകാവേ. പക്ഷേ ഈ ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് അറിയാമായിരുന്നു. നിങ്ങൾ അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ താഴോട്ട്. ഇത് ആൾക്കാർ നടന്ന് നടന്നൊരു വഴിച്ചാലായതാണേ. ഗാർഡൻ ഇവിടെ നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്, പക്ഷേ അതൊന്ന് വിചാരിച്ചത്ര ഒരു സെറ്റല്ല. ഇതാ പൂ കേട്ടോ, എമ്മു കൂട്ടിയാണ് ഇതിൻ്റെ പേരെന്ന് എനിക്കറിയാം. കാൽവരിമൗണ്ടിലെ ഗാർഡനാണ് കൂട്ടുകാരത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ ചെടിയുടെ പേര് മറന്നുപോയി. അപ്പോൾ അതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണേ, അറിയാവുന്നവർ. വേറെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് പൂ കിട്ടോ കേട്ടോ. ചെമ്പരത്തി പൂ നിൽക്കുന്നുണ്ടോ. ഇതിൻ്റെ അപ്പുറം കടന്ന മഞ്ഞില്ലെങ്കിൽ ഇടുക്കി ഡാമിൻ്റെ വ്യൂ കാണാം. ഇപ്പം മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. മഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മാറും കേട്ടോ. അന്നേരം നമുക്ക് താഴെ ഇടുക്കി ഡാമിൽ വെള്ളം കിടക്കുന്ന കാഴ്ചകൾ കാണാം. അതിനുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇന്ന് മൊത്തത്തിൽ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ കയറി വന്നപ്പോഴത്തേക്ക് ഇവിടെ നല്ല കട്ട മഞ്ഞായി കേട്ടോ. മഞ്ഞ് കുറച്ച് കഴിഞ്ഞ് മാറുമെന്ന് വിചാരിക്കാം. നമുക്കപ്പുറത്തെ ഹട്ടിൻ്റെ കാഴ്ചകളൊക്കെ പോയി കണ്ടുവരാം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇവിടെ കാണാൻ വളരെ മനോഹരം കേട്ടോ. ഈ മഞ്ഞത്ത് നിഴലിച്ച് നിൽക്കുമല്ലോ ഇതൊക്കെ, ഈ ചെടികളും മരങ്ങളും ഒക്കെ. ഇത് ഇവിടെ ഒരു ഹട്ടുണ്ടേ, അതിനകത്ത് കുറച്ച് ആൾക്കാർ കയറിയിരിപ്പുണ്ട്. ചെറിയ ചാറ്റമഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. കുറച്ച് മോളി വരെ ഒന്ന് പോയി നോക്കിയല്ലോ. മുകളിലൊരു കുരിശുമലയുണ്ടേ, അവിടെ പോയിട്ട് വരുന്ന കുറേ പിള്ളേരത്. ഇപ്പോൾ ദൂരത്തിന് അവരെ കാണാവുന്ന പോലും വരില്ല, അതുപോലെ മഞ്ഞ. നല്ല തിക്കായിട്ടുള്ള മഞ്ഞായിരുന്നേ, കുറച്ച് മെല്ലെ മാറി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ആണ് അതിൻ്റെ ഒരു മെയിൻ വ്യൂ പോയിൻ്റ്. ഓ മഞ്ഞിപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ മാറുന്ന വിഷമമില്ല. ഇത് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും തോന്നുന്നു. ഇവിടെയൊക്കെ ആൾക്കാർ പോലും നിന്നാൽ കാണത്തില്ല കേട്ടോ. Come on!
ഇപ്പോൾ ഈ ഗാർഡൻ കണ്ടോ, ഫുള്ള് മഞ്ഞിലിങ്ങനെ പൊതഞ്ഞു നിൽക്കുകയാണേ. ഒരു തിരക്കുണ്ട് കേട്ടോ, കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇന്നും മഞ്ഞു മാറിയിട്ടൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നില്ല, ഡാം കാണാൻ പറ്റുമെന്ന് തോന്നില്ല. ഈ കോട്ടേജൊക്കെ കണ്ടോ, മഞ്ഞിലിങ്ങനെ പുതച്ച് നിൽക്കുകയാണ്. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശരിക്കും ഇതിനകത്ത് രണ്ട് നമ്മൾ ആദ്യം കണ്ടു, ഇതേ ഉള്ളൂ കോട്ടേജ് രണ്ടെണ്ണമേ. പക്ഷെ ഇവിടെയൊക്കെ റൂം എടുത്ത് നമ്മൾ ഇപ്പം താമസിക്കുകയാണെങ്കിൽ രാവിലെ വൈകിട്ടോടുള്ള ഈ ഡാമിൻ്റെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര മനോഹരമായൊരു വ്യൂ ആയിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഞ്ഞില്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ ആ മുട്ടക്കുന്ന നിൽക്കുന്ന ആൾക്കാരെ ഇവിടെ വന്ന് ശരിക്കും കാണാൻ പറ്റുമായിരുന്നേ. അതുപോലെ തന്നെ ഡാമിൽ വെള്ളം കിടക്കുന്നതും കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ ഇതുപോലെ ഇത്രയും സമയം മഞ്ഞ് നിൽക്കുന്ന ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. ഇതിന് മുമ്പൊരിക്കൽ ഞാൻ വന്നപ്പോൾ മഞ്ഞുണ്ടായിരുന്നു, പക്ഷേ മഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവും. അപ്പോൾ നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നേ. ഇന്ന് പക്ഷേ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറിന് മുകളിലായി, എന്നിട്ട് നമുക്കിവിടെ ഈ മഞ്ഞ് മാറിയിട്ട് താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ. അത്രയും കട്ടിക്കുള്ള മഞ്ഞ, കുറേ നേരമായിട്ട് അതിങ്ങനെ നിൽക്കുവാണ്. ഈ പാറപ്പുറത്തൊക്കെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇടുക്കി ജലാശയം കാണാവുന്നതായിരുന്നു, പക്ഷെ ഇന്ന് എന്തോ മഞ്ഞ് മാറാത്തതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാൽവരിമൗണ്ടിലെ ഈ കാഴ്ചകൾ നമുക്ക് ഇത്രയൊക്കെ കാണാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം മഞ്ഞൊന്ന് മാറി വന്നിരുന്നെങ്കിൽ താഴോട്ടുള്ള കാഴ്ചകൾ കാണുമായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊന്നും ഇങ്ങനെ മഞ്ഞ് മാറാതിരുന്നിട്ടില്ല. ഒരു 10-20 മിനിറ്റ് നേരം ഇങ്ങനെ മഞ്ഞ് മൂടിക്കിടക്കും, അതിനുശേഷം ഈ മഞ്ഞ് മാറി താഴോട്ടങ്ങ് തെളിഞ്ഞു വരുവേ. മഴ ഇച്ചിരി ശക്തമാകുമെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും മഞ്ഞ് മാറാതെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വേറെ പറയത്തക്ക കാഴ്ചകൾ ഇവിടെ നമുക്ക് ഇനിയൊന്നും കിട്ടാനില്ല. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.